രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം സം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് 15ാമത്തെ അധ്യായമാണ് നോക്കാൻ പോകുന്നത്. പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗം 1ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖ അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. ഊർധ്വമൂലം അധഃശാഖ. ഭഗവാൻ ഇതില് ഒരു ഉപമ പറയുകയാണ്. എങ്ങനെയാണ് ഉപമ പറയുന്നത്? ഒരു ആൽമരം ഏതു വിധത്തിലാണോ വേര് മുകളിലേക്കും അതിൻ്റെ ഇലകളും ശാഖകളും ഉള്ള ഭാഗം കീഴ്പോട്ടേക്കും വരുന്ന ഒരു ആൽമരത്തിനെയാണ് ഈ പ്രപഞ്ചത്തിനോട്, ഈ ഭൗതിക പ്രകൃതിയോട് ഉപമിക്കുന്നത്. അതിന് പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുണ്ട്. അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥമുണ്ട്. അശ്വത്ഥം എന്ന് പറഞ്ഞാല് ആൽമരം. ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ എന്ന് പറയുന്നു. അപ്പോ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. അത് ഒരു ഉപമയായിട്ട് പറഞ്ഞു തരുന്നതാണിത്.
ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം ശരിക്കും ശരിയായിട്ടുള്ള വേദപഠനം എന്ന് പറയുന്നത് കൃഷ്ണനെ പറ്റി, ഭഗവാനെ കുറിച്ച് അറിയുകയാണ് എന്ന് നമ്മൾ ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിലെല്ലാം പറയുകയുണ്ടായി. ആ കൃഷ്ണാബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ തന്നെ ഒരാള് വേദജ്ഞൻ ആകും. എല്ലാം അറിയേണ്ടത്, വേദങ്ങളിലെല്ലാം അറിയേണ്ടത് എന്താണ്? ഭഗവാനെ കുറിച്ചാണെന്ന് പറയുന്നു. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാല അധശ്ച മൂലാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്ന് കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പോ ഇത് ഒരു അശ്വത്ഥം, ഭഗവാൻ ഒരു ആൽമരായിട്ടാണ് ഈ പ്രകൃതിയെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോ ഈ അരയാൽ വൃക്ഷത്തിന്റെ വിവരണം എങ്ങനെയാണ്? അതിന്റെ ശാഖകൾ എല്ലാ ദിക്കുകളിലേക്കും പടരുന്നുണ്ട്. കീഴ്ഭാഗത്ത് മനുഷ്യരും കുതിര, പശു, നായ, പൂച്ച മുതലായിട്ടുള്ള അതെല്ലാം താഴെ അധിവസിക്കുന്നു. താഴത്തെ ശാഖകളിലെല്ലാം താഴ്ന്ന തരത്തിലുള്ള ജീവവർഗങ്ങള് അധിവസിക്കുന്നു. മുകളിലത്തെ ശാഖകളാണ് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകൾ. അപ്പോൾ ഈ ഏറ്റവും താഴെയുള്ള ഭാഗത്ത് മനുഷ്യർ, കുതിര, പശു, മറ്റ് ജന്തുവർഗങ്ങളും അതിന്റെയും ഉയർന്ന നിലയിലാണ് ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ ഉന്നത ജീവവർഗങ്ങളും. സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് വെള്ളത്തിലൂടെയാണ്. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് ആവട്ടെ എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന്റെ നിലനിൽപ്പ്. ആ ത്രിഗുണങ്ങൾ വരുന്നത് ഭഗവാനിൽ നിന്നാണ്. ആ ത്രിഗുണങ്ങളിൽ നിന്നുണ്ടായ ആ പോഷണം കൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. ചിലപ്പോൾ ഒരു ഭൂഭാഗം വെള്ളം കിട്ടാതെ വരണ്ടുണങ്ങിയവയും മറ്റു ചിലപ്പോൾ കുതിർന്ന് പച്ചയായും കാണപ്പെടാം. അതേപോലെ നമ്മളുടെ ഭൗതിക പ്രകൃതിയുടെ ആ ഗുണങ്ങളാൽ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചിട്ടാണ് ഓരോ ജീവവർഗങ്ങളുടെയും വികസനവും അധപ്പതനവും സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇന്ദ്രിയ വിഷയങ്ങളിൽ ആണ് ഇവയുടെ ചില്ലകൾ. പ്രകൃതിയിലെ ഓരോ ഗുണവും വെവ്വേറെ ഇന്ദ്രിയങ്ങളെയാണ് പോഷിപ്പിക്കുക. ആ ഇന്ദ്രിയങ്ങളെക്കാൾ ജീവികൾ വ്യത്യസ്ത വിഷയങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. ചെവി, മൂക്ക്, കണ്ണ് മുതലായ വിഷയ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപാധികളാണ് എന്ത്? ചെവി, മൂക്ക്, കണ്ണ് മുതലായവയെല്ലാം. അതുമാതിരി ശബ്ദം, സ്പർശം, രൂപം തുടങ്ങിയവ ചില്ലകളും. പല വിധത്തിലുള്ള സുഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേര്. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ബോധം, അതാണ് ആസ്തിക്യം. നിരീശ്വരം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ മൂഢത്വം, ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവില്ലായ്മ. ഇതാണ് നിരീശ്വരവാദവും പ്രവണതകളായിട്ട് വളരുന്നത്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തെയും മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. മനുഷ്യൻ ഉപരിലോകങ്ങളിൽ നിന്ന് വച്ച് പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മങ്ങളെ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കർഷത്തിനായിട്ട് പുനരാരംഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യലോകം കർമ്മഭൂമി എന്ന് അറിയപ്പെടുന്നു. അപ്പോ ഇതെല്ലാം ഭഗവാൻ ആ പ്രകൃതിയുമായിട്ട് എന്ത് ചെയ്തു? ഉപമിക്കുകയാണ് കാണുന്നത്. അപ്പോൾ എല്ലാം വരുന്നത് ഈ വേര് ഒരു മരത്തിന്റെ ഒരു ജലത്തിൽ എങ്ങനെയാണോ ഒരു മരത്തിന്റെ പ്രതിബിംബം കാണുന്നത്,
അതേ രീതിയിൽ ഒരു മരത്തിനെ തല കീഴായിട്ട് വച്ചേക്കാണ്. ആ രീതിയിലാണ് ഉപമ പറയുന്നത്. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേര് ഉറച്ച് ഉയർന്ന ആ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ച് കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നരൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോന്ന ചാതുർന്ന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസൃതാ പുരാണി. ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞത് പോലെ ഒടുവിൽ ബ്രഹ്മാവിൽ നിന്ന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ഭഗവാനിലും. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞ് അറിയാൻ. അതറിയാതെ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ടും ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അപ്പോൾ ഭഗവാൻ ഒരു അശ്വത്ഥ വൃക്ഷത്തെയാണ് ഈ പ്രകൃതി ആയിട്ട് ഉപമിച്ചിരിക്കുന്നത്. അതെ, ഒരു ജലത്തില് നമ്മളൊരു ജലത്തില് ഒരു വൃക്ഷം ത്തിന്റെ പ്രതിഫലനം എങ്ങനെയാണ് കാണുന്നത്? അതിന്റെ ആ പ്രതിഫലനം എങ്ങനെ കാണും? വേര് മുകളിലും ബാക്കി ശാഖകളെല്ലാം താഴെയായിട്ട് കാണുന്നത്. അപ്പൊ ഈ വേര് എന്ന് പറയുന്നത് എവിടുന്നാണ്? ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും നടക്കുന്നത്. അപ്പോ ഈ മരത്തിന്റെ ഏറ്റവും താഴ്ന്ന ഭാഗങ്ങളിൽ ആരുണ്ടാകും? മറ്റ് ജന്തുജാലങ്ങളെല്ലാം ഉണ്ടാകും. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതിന് തൊട്ട് മുകളിൽ എന്താവും? അതിനേക്കാളും കുറച്ചും കൂടി ഉത്കൃഷ്ടമായിട്ടുള്ള യോനിയിലുള്ള ആളുകൾ, അതുമാതിരി യക്ഷ, കിന്നര, ഗന്ധർവന്മാരുണ്ടാവും. പിന്നെ അതിന് മുകളില് തപോലോകം, അങ്ങനെയുള്ള മറ്റു ഉത്കൃഷ്ടമായിട്ടുള്ള ആ ലോകങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം വരുന്നത് ആ ബ്രഹ്മാവിൽ നിന്ന് വരുന്ന ആ വേരിന്റെ ഭാഗത്തു നിന്നാണ് ബ്രഹ്മാവ്. അപ്പൊ അതിന്റെ ഇലകൾ എന്ന് പറയുന്നത്, ഈ വൃക്ഷത്തിന്റെ ഇലകൾ എന്ന് പറയുന്നത് വേദങ്ങളാണ്. അപ്പോ അതിന്റെ ആ നില എങ്ങനെയാണെന്ന് പറയുന്നതാണ് കാണുന്നത്. വൃക്ഷം ഉത്കൃഷ്ട ആയിട്ടുള്ള ആ ദേവന്മാരുടെ സ്ഥാനം എവിടെയാണ്? മനുഷ്യരുടെ മറ്റ് ജന്തുജീവിജാലങ്ങളുടെ സ്ഥാനം എവിടെയാണ്? ബ്രഹ്മാവിന്റെ സ്ഥാനം എവിടെയാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ ലോകത്ത് ക്ഷണികമാണ്. എങ്ങനെ ഒരു നദിയില് എങ്ങനെയാണ് ഒരു വൃക്ഷത്തിന്റെ ഛായ വരുന്നത്? ആ ഛായ നമുക്കറിയാം, അത് ക്ഷണികമാണ് എന്നുള്ളത്. പക്ഷെ അത് ശരിയായിട്ടുള്ള ഭഗവാന്റെ ആ ധാമത്തിലെ സത്യത്തിന്റെ നേരെ പ്രതിഫലനമാണ് എന്ത്? ഈ നമുക്ക് ഇപ്പോ കാണുന്ന ഈ പ്രപഞ്ചം. അപ്പൊ ശരിയായിട്ടുള്ള ഒരു സത്യമായിട്ടുള്ള രീതി ഉണ്ട്. ഒരു സത്യത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? അതിന്റെ പ്രതിബിംബം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ലോകം ക്ഷണികമാണ്. ഈ ക്ഷണികമാണ് എങ്കിൽ പോലും ശരിയായിട്ടുള്ള സത്യമായിട്ടുള്ള ഭഗവാന്റെ ധാമം ഉണ്ട്. അവിടെയാണ് സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത്.
പക്ഷെ ഈ അതിന്റെ നേരെ പ്രതിബിംബം ആണ് എന്ത്? ഈ അശ്വത്ഥം, അഥവാ ഈ പ്രപഞ്ചം. അതിന്റെ നേരെ പ്രതിബിംബം ആണ്. നമുക്കറിയാം പ്രതിബിംബം ഒരിക്കലും സത്യമല്ല, ക്ഷണികമാണ് എന്നുള്ളത്. അപ്പോ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ലോകം ആണ് എന്ത്? ഭഗവാന്റെ ആ ലോകത്തിന്റെ നേരെ പ്രതിബിംബമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ കാണുന്ന സുഖവും ദുഃഖവും മറ്റ് അവസ്ഥകളെല്ലാം ക്ഷണികമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ പോലും നമ്മൾ എന്തറിയണം? ഈ ക്ഷണികമായിട്ടുള്ള ഈ ലോകത്തിനേക്കാൾ ഉപരി അത് എന്തിന്റെ പ്രതിബിംബമാണ്? ശരിയായിട്ടുള്ള ആ സത്യമായിട്ടുള്ള ആ ലോകത്തിന്റെ, ഭഗവാന്റെ ധാമത്തിന്റെ പ്രതിബിംബമാണ് എന്ത്? ഈ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിർമ്മാന മോഹാജിത സംഘദോഷ. മനസ്സിലാവുണ്ടോ പറയുന്നത്? ക്ലിയർ ആവുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. ഉവ്വ് പ്രഭു, ക്ലിയർ ആവുന്നുണ്ട്. മനസ്സിലായുണ്ട്. നിർമ്മാണ മോഹാജിത സംഘദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമ ദ്വന്ദ്വേർ വിമുക്ത സുഖ ദുഃഖ സംജ്ഞേർ ഗച്ഛന്ത്യമൂഢ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് പുറത്തു കിടക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇതിൽ പറയുന്നത്. എങ്ങനെയൊക്കെയാണ്? മിഥ്യാഭിമാനം, ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് ഭഗവാൻ അർപ്പിച്ച് ചെയ്യണം എന്നുള്ളത് മുൻപുള്ള അധ്യായങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ അതല്ലാതെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്യാതിരുന്നാൽ എന്താ ഉണ്ടാവുക? പിന്നെ രണ്ടാമത് വരുന്നത് പിന്നെ മിഥ്യാഭിമാനമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് എല്ലാം ചെയ്യുന്നത് എന്നിട്ടുള്ള ഒരു ഭാവം, അതാണ് മിഥ്യാഭിമാനം. അതുണ്ടാവും. മായാമോഹം, ഈ മിഥ്യാഭിമാനവും മായാമോഹം ഇതൊക്കെ ഇതിനോട് അനുബന്ധമായിട്ട് വന്നു ചേരും. ദുസ്സംസർഗം, പ്രവൃത്തി ശരിയായിട്ടുള്ള രീതിയിൽ അല്ല, ഭഗവത് സ്മരണയോടെ എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഇതിന് അനുബന്ധമായിട്ടെല്ലാം വന്നു ചേരും. ഒന്നാമത് തന്നെ മിഥ്യാഭിമാനം വരും, മായാമോഹം, ദുസ്സംസർഗം. ദുസ്സംസർഗം എങ്ങനെ വരുന്നു? നമ്മൾ പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ നമുക്ക് ഉണ്ടാവും. എത്തിപ്പെടാനായിട്ട് നമ്മൾ പലതരത്തിലുള്ള ദുഷ്ട ലൗകികരുടെയും ആൾക്കാരുടെയും സംസർഗത്തിൽ പെട്ടിട്ട് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളിലും ചെന്ന് ചാടിയിട്ട് അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദോഷങ്ങളിലെല്ലാം ഒഴിഞ്ഞ്, അപ്പോ ഈ മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതിക ആസക്തിയില് പലതരത്തിലുള്ള ആസക്തി ഉണ്ട്. നമ്മൾ സുഖങ്ങളും ഭോഗങ്ങളുടെ എല്ലാം പുറകെ പോകും. എങ്ങനെ പോകും? ആസക്തി, വളരെയധികം ആസക്തിയോടുകൂടി. എന്തിനു വേണ്ടിയിട്ട്? അത് നമുക്ക് ലഭിക്കണം എന്ന് വിചാരിച്ചിട്ട്. അതാണ് ഭൗതിക തൃഷ്ണ. അപ്പോ ഭൗതിക തൃഷ്ണയിലൊന്നും പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ്. എന്താണ് സനാതന തത്വം? ആ പരമ ദിവ്യോത്തമ പുരുഷന്റെ ആ അവ്യയമായിട്ടുള്ള സ്ഥാനം, അതാണ് സനാതനം. ഒരിക്കലും ആദ്യമോ അന്തമോ ഇല്ലാതെ ആ പരമ ദിവ്യോത്തമ പുരുഷന്റെ ആ ജ്ഞാനം, ആ തത്വം നമ്മൾ മനസ്സിലാക്കിയിട്ട് സുഖ ദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായിട്ട് ആ പരമ ദിവ്യോത്തമ പുരുഷന്റെ ജ്ഞാനം ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് സുഖങ്ങളും ദുഃഖങ്ങളും പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ, നമുക്ക് മാന അഭിമാനം, സുഖ ദുഃഖം, ഇത്തരത്തിലുള്ള നമ്മളുടെ ഈ ജീവിതത്തിൽ പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങളെല്ലാം നമുക്ക് വന്നു ചേരും. അപ്പോൾ നമ്മൾ ഭഗവാനെ നമ്മൾ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് നാമം ചെല്ലുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒന്നും നമ്മുടെ ജീവിതത്തിലെ ഈ സുഖ ദുഃഖങ്ങള് ഇതെല്ലാം സുഖം മാത്രം നമുക്ക് കിട്ടുന്ന ഒരിക്കലും
വിചാരിക്കരുത്. എന്താണ് സുഖ ദുഃഖങ്ങള്, പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങള് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്ന് അതെല്ലാം അതിന്റെ വഴിക്ക് പോയിട്ട് അത് വരികയും ചെയ്യും, അതേപോലെ പോവുകയും ചെയ്യും. അപ്പൊ അതിലെല്ലാം പരിഭ്രമിക്കാതെ എന്ത് ചെയ്യണം? അതില് മോചിതരായി അതില് അതീതമായിട്ട് പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള സാമ്രാജ്യം പ്രാപിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മള് ഭക്തിയുത സേവനം, കൃഷ്ണാബോധത്തോടു കൂടിയിട്ടുള്ള ആ സേവനം ചെയ്യണം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ലളിതമായിട്ട് ഈ കലിയുഗത്തില് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം. നദ്ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. പരമമായിട്ടുള്ള എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്ത് തിരിച്ച് വരികയില്ല. അപ്പോ ഭഗവാന്റെ ആ ലോകത്തെ കുറിച്ചിട്ട് ചെറിയൊരു ഹിന്റ്, ഒരു സൂചന നമുക്ക് തരികയാണ് ഇതിൽ കൂടെ. അപ്പോ ഭഗവാന്റേതായിട്ടുള്ള ധാമം ഉണ്ടെന്ന് നമ്മൾ അറിയണം. ആ സ്ഥലത്ത്, പരമമായിട്ടുള്ള ആ ആവാസ സ്ഥലത്ത് എന്ത് വേണ്ട, നമ്മളുടെ ഈ ഭൂമിയിലുള്ള പോലത്തുള്ള സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ മറ്റ് പ്രകാശം വീട്ടുന്ന ഒന്നോ അവിടെ ആവശ്യം ഇല്ല. അവിടെ എന്താണ്, അതെല്ലാം ഈ സൂര്യചന്ദ്രന്മാർ അങ്ങനെയുള്ള ഒരു ഗ്രഹങ്ങളുടെ അല്ല ഇത്തരത്തിലുള്ള വെളിച്ചം എല്ലാം വരുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരികയില്ല. പിന്നെന്താ, എങ്ങനെയാണ് അവിടെ പ്രകാശം ഉണ്ടാവുന്നത്? ഭഗവാന്റെ തേജസ്സിൽ നിന്നാണ് അവിടെ സ്വയമേവ ഇതെല്ലാം ഉണ്ടാകുന്നത്. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് തിരിച്ച് വരുന്നില്ല. അവിടെ ശാശ്വതമായിട്ടുള്ള ആ സുഖം ആണ് അവർക്ക് ലഭിക്കുന്നത്. എങ്ങനെയെന്നാല് ഒരു അശ്വത്ഥം, ഒരു ആൽവൃക്ഷം, നമ്മൾ ഒരു കുളത്തിന്റെ കരയ്ക്കിൽ ഒരു ആൽവൃക്ഷം നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രതിബിംബം കുളത്തിൽ കാണാൻ പറ്റും. ശരിയായിട്ടുള്ള ആൽവൃക്ഷം ഈ ഒരു സൈഡിലും അതിന്റെ പ്രതിബിംബം കുളത്തിലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ പ്രതിബിംബം ക്ഷണികവും ഈ ആൽമരം സത്യവുമാണ്. അതേ രീതിയിൽ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം ക്ഷണികവും എന്താണ് ശരിയായിട്ടുള്ള ആ ഭഗവാന്റെ ധാമം സത്യവും ആണ്. അതാണ് അതിന്റെ ഉപമയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ കാണുന്ന ക്ഷണികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്ത് എന്തുണ്ടാവും? സത്യമായിട്ടുള്ള ഒരു കാര്യവും അതിനും അതീതമായിട്ട് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അവിടേക്ക് നമ്മൾ എത്തുന്നത് എങ്ങനെയാ? ആ മാർഗമാണ് ഭഗവാൻ നമുക്കായിട്ട് പറഞ്ഞു തരുന്നത്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായിട്ടുള്ള സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധജീവന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാൻ എപ്പോഴും ശാശ്വതമാണ്. അതുപോലെ തന്നെ നമ്മളും നമ്മളെന്താണ് ശാശ്വതം ആണ്. ഭഗവാൻ എങ്ങനെയാണോ ശാശ്വതമായിട്ടുള്ളത്, ആനന്ദവും ആയിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മളെ ഓരോ ജീവാത്മാക്കളും ശാശ്വതവും നിത്യവും അജവും ആണ്. പക്ഷെ എന്താണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം? നമ്മള് ബദ്ധരാണ്, ഭഗവാൻ നിത്യശുദ്ധനാണ്. അതാണ് അതിൽ തമ്മിലുള്ള വ്യത്യാസം. നമ്മള് ഈ മായയാല് ബദ്ധരായിട്ട് ചെറിയ പരമദിവ്യ ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള ആ ജീവാത്മാവ് ആണെങ്കിലും ബദ്ധരായിട്ട് ആ മായയില് കുടുങ്ങിയിട്ട്
ആ പരിമിതമായിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള ആ കൂട്ടില് നമ്മള് മുമ്പ് 2ാം അധ്യായത്തിൽ കണ്ടു. ഒരു തത്തയെ കൂട്ടിൽ എങ്ങനെയാണ് അടച്ചിരിക്കുന്നത്, ആ രീതിയിലാണ് ഓരോ ബദ്ധജീവന്റെയും അവസ്ഥ. പരിമിതമായിട്ടുള്ള ആ കൂട്ടില് എന്താണ് ജീവിച്ച് പോരുകയാണ്. അതിന് ആ സ്വതന്ത്രത കിട്ടുകയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? നമ്മളുടെ ആ ഭൗതിക തൃഷ്ണ കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ മായയുടെ ആവരണം വന്നിട്ടുള്ളത്. ബദ്ധമായിട്ടുള്ള ആ ജീവിതം, മനസ്സുൾപ്പെടെയുള്ള എന്താണ് അതിലിരുന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? പിന്നെയും പിന്നെയും ഭോഗത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് നമ്മള് വളരെയധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എപ്പോഴും. അതാണ് ഓരോ ബദ്ധജീവാത്മാക്കളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതില് തീ കണ്ടു നമ്മള്. ആ തീയില് എന്താണ്, ആ തീയുടെ തീയും അമാതിരി തീപ്പൊരി ഉണ്ടാവും. ഇതേപോലെയാണ് ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള അവസ്ഥ. അപ്പോ ഇത്രയും വലിയ ഒരു തീയും തീപ്പൊരിയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്? വലിയൊരു തീക്കുണ്ട എങ്ങനെയാണോ, ചെറിയൊരു തീപ്പൊരി എങ്ങനെയാണോ, ഇതേപോലെയാണ്. പക്ഷെ ഈ തീയിന്റെ അതേ ഘടന തന്നെയാണ് എന്തിനുള്ളത്? ഈ തീപ്പൊരിക്ക് ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ക്വാളിറ്റിയില് സെയിം തന്നെയാണ്. എന്ത്? ഈ തീയും തീപ്പൊരിയും തമ്മിൽ ആ ക്വാളിറ്റിയിൽ സെയിം ആണ്. പക്ഷെ അത് വ്യാപ്തപരമായിട്ട് ക്വാണ്ടിറ്റേറ്റീവ്ലി എന്താണ്, ഒരിക്കലും എന്താണ് ശരിയല്ല, സാമ്യം ഇല്ല. എന്ന് പറഞ്ഞാല് തീക്കുണ്ട എത്രയുണ്ടോ അതുമാതിരി തീപ്പൊരി എത്രയാണ്? ക്വാണ്ടിറ്റേറ്റീവ്ലി ഒരിക്കലും, വ്യാപ്തപരമായിട്ട് ഒരിക്കലും അത് സെയിം ശരിയല്ല. പക്ഷെ ആ ക്വാളിറ്റി ഭഗവാന്റെ തന്നെ അംശമാണ്. ക്വാളിറ്റി എപ്പോഴും സെയിം ആണ്. അതാണ് ജീവാത്മാവും ആ ഭഗവാനും തമ്മിലുള്ള ആ അവസ്ഥ വരുന്നത്. അപ്പോ ഈ തീപ്പൊരി എപ്പോഴും ഓരോന്നും എങ്ങനെയാണ് സ്വതന്ത്രമായിട്ടാണ് നിൽക്കുന്നത്. അതൊരിക്കലും മറ്റ് എന്താ ഈ തീയിനോട് കൂടിയിട്ട് ചേരുകയില്ല, ചേരാത്ത രീതിയിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അങ്ങനെ ഒരു ഘടനയാണ്. ഒരിക്കലും ആത്മാവിനെ ഛേദിക്കാനോ മറ്റ് കൂടിച്ചേരാനോ കഴിയില്ല എന്ന് ഭഗവാൻ തന്നെ ആ 2ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറയുന്നു? അച്ഛേദ്യോയമദാഹ്യോയാം അക്ലേദ്യോ ശോഷ്യേവച നിത്യ സർവഗതസ്ഥാണു രജലോയം സനാതന. അപ്പൊ തന്നെ അതിൽ തന്നെ പറയുന്നുണ്ട്, ആത്മാവിനെ ഒരിക്കലും കൂടിച്ചേരാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല, അതിനെ മുറിക്കാനോ കഴിയുകയില്ല. അതേപോലെ തന്നെ ഓരോ ജീവാത്മാവിനും അതിൻ്റെതായിട്ടുള്ള ആ അവസ്ഥ ഉണ്ട്. സ്വതന്ത്രം ഓരോ ഐഡന്റിറ്റി ഉണ്ട്. ഓരോ ജീവാത്മാവിനും അതിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരിക്കലും നമ്മൾ ചിലവരൊക്കെ വിചാരിക്കും, എന്താ എല്ലാം കൂടി കുറെ കഴിഞ്ഞാല് നമ്മൾ ഭഗവാനിൽ എത്തിച്ചേർന്ന് അതിലേക്കും. പക്ഷെ അങ്ങനെയല്ല വരുന്നത്. ഓരോ ജീവാത്മാവിനും അതിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, ആ നിലനിൽപ്പുണ്ട് എന്ന് മനസ്സിലാക്കണം നമ്മള്. പക്ഷെ നമ്മൾ ഒരിക്കലും എന്താണ് ആ ഭഗവാനോടുകൂടി ഒരിക്കലും ലയിക്കുകയല്ല ചെയ്യുന്നത്, ഭഗവത് പാദം പോവുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മുടെ ആ ജീവാത്മാവിന്റെ ആ സ്വത്വം അത് നഷ്ടപ്പെടുന്നില്ല. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുക്രാമതീശ്വര ഗൃഹീത്വ സംയാതി വായുർഗന്ധാനി വാശയ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ എന്താണ് ഭൗതിക ലോകത്തിലെ ജീവാത്മാവ് നമ്മളിപ്പോഴുള്ള അവസ്ഥയില് ജീവാത്മാവ് മരണാവസ്ഥയിൽ എങ്ങനെയാണ് എത്തുന്നത് എന്ന് ഇതിൽ പറയാണ്. ഒരു ജീവൻ, ഒരു
ഒരു ജീവി ചത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാലോ എങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ വരുന്നത്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ അത് ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് അറിയാം, പലതരത്തിലുള്ള കാറ്റ് വരുമ്പോൾ നമുക്ക് ആ കാറ്റിന് പലതരത്തിലുള്ള സ്മെല്ലുകളെല്ലാം വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ചിലത് ചീത്ത സ്മെല്ലായിരിക്കും, അതുമാതിരി ചിലത് നല്ല ഗന്ധമായിരിക്കും. അപ്പൊ നൈസർഗികമായിട്ടുള്ള ആ കാറ്റിന് എന്തുണ്ടാവും? യാതൊരു തരത്തിലുള്ള ദുർഗന്ധമോ അതുമാതിരി നല്ല ഗന്ധമോ ഒരിക്കലും ഇല്ല. പക്ഷെ എന്താണ് ആ കാറ്റ്? പല ഭൗതിക പൂക്കളോ മറ്റ് ദുർഗന്ധം വമിക്കുന്ന വസ്തുക്കളിലൂടെ കടന്നു പോകുമ്പോഴാണ് അതിന് എന്തുണ്ടാവുക? നല്ലതും ചീത്തയുമായിട്ടുള്ള ഗന്ധങ്ങൾ ആ കാറ്റിൽ വന്ന് പെടുക. അതേപോലെ തന്നെ ആത്മാവിന് ഒരിക്കലും ആ നൈസർഗികമായിട്ടുള്ള ആ അവബോധാവസ്ഥയാണ് അതിനുള്ളത്. പക്ഷെ നമ്മൾ തന്നെയാണ് എന്ത് കാരണം? അത് ആ ത്രിഗുണങ്ങളുടെ അവസ്ഥയില് ആ ഭൗതികതയില് കുടുങ്ങിയിട്ട് പലതരത്തിലുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് പലതരത്തിലുള്ള തൃഷ്ണാധിക്യം, പലതരത്തിലുള്ള ആധിക്യങ്ങളെല്ലാം സുഖത്തിന്റെയും ഭോഗത്തിന്റെയും ആധിക്യങ്ങളെല്ലാം അതിലേക്ക് വരുത്തുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ, പലതരത്തിലുള്ള ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ആ അവസ്ഥകൾ, അതെല്ലാം നമ്മൾ ആത്മാവില് എന്തുണ്ടാവും? ഒരു പാളി പോലെ വരുന്നു. ആ ബദ്ധമായിട്ട് വരുന്നു. നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലങ്ങള് ഈ ആത്മാവില് ബദ്ധമായിട്ട് നിലനിൽക്കുന്നു, അഥവാ അതിനെ പൊതിഞ്ഞ് നിൽക്കുന്നു. അപ്പോ ഈ അവസ്ഥ കൊണ്ടാണ് എന്തുണ്ടാവുക? ഒരാള് അല്ലെങ്കിൽ ഒരു ജീവി മരിക്കുമ്പോൾ ഈ അവസ്ഥയിൽ പെട്ടിട്ടാണ് അതിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ട് അതിനെങ്ങനെയാണോ അതിന് താല്പര്യം, അത് ഏത് രീതിയിലാണോ ജീവിച്ചു കൊണ്ടിരുന്നത് ആ രീതിയിലേക്ക് അത് രണ്ടാമതും പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ കാറ്റില് എങ്ങനെയാണോ കാറ്റെങ്ങനെയാണോ അതിന്റെ ദുർഗന്ധമോ അതുമാതിരി നല്ല ഗന്ധമോ എങ്ങനെയാണോ അത് പേറുന്നത് എന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നത്, അതേപോലെ തന്നെയാണ് നമ്മളും നമ്മളുടെ ആ പ്രവൃത്തി കൊണ്ടുള്ള ഫലമായിട്ടുള്ള അബദ്ധ അവസ്ഥ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് അത് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അങ്ങനെയാണ് ഒരു തരത്തിലുള്ള ഒരു ശരീരം നമ്മൾ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പോകുമ്പോൾ എന്താ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കർമ്മങ്ങളും ആ കർമ്മത്തിന്റെ ഫലങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും അതിനനുസരിച്ചിട്ടുള്ള എന്താ ആ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള പ്രവൃത്തി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഇച്ഛയ്ക്കകത്താണ് എന്തുണ്ടാവുക? അടുത്ത ഒരു ജന്മം കിട്ടുന്നത്. അപ്പോ ഉദ്ധരേതാത്മനാത്മാനം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് ആത്മാവിനെ ഉയർത്തുന്നതും നമ്മൾ തന്നെയാണ് നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്. നമ്മൾ ഉത്കൃഷ്ടാവസ്ഥയിലേക്കാണോ എത്തേണ്ടത് അഥവാ അധമാവസ്ഥയിലേക്കാണോ എത്തേണ്ടത് എന്ന് തീരുമാനമെടുക്കേണ്ടത് ആരാണ്? ഭഗവാനല്ല, അത് നമ്മൾ തന്നെ. നമ്മൾ സ്വയം തന്നെ തീരുമാനം എടുക്കണം നമ്മൾ ഏതവസ്ഥയിലേക്കാണ് എത്തുന്നത് എന്ന്. അതാണ് ഇത് പറയുന്നത്, ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ എന്നുള്ളത്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതി. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിന് ഇണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, അതുമാതിരി കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യും. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു ശരീരം. അപ്പോ ഒരു ജീവി അല്ലെങ്കിൽ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? വേറൊരു ശരീരത്തിലേക്ക് പോകും രണ്ടാമതും. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുക? അതിന്റെ മനസ്സിന് രണ്ടാമതും
എന്തുണ്ടാവും? മനസ്സുണ്ടാവും. അതിനിണങ്ങിയിട്ടുള്ള 5 ഇന്ദ്രിയങ്ങളും അതിനുണ്ടാവും. അതിന് ഒത്ത ഇന്ദ്രിയങ്ങൾ അതിന് ഉണ്ടാകും. അപ്പോ അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? അത് പിന്നെയും പിന്നെയും പലതരത്തിലുള്ള വിഷയങ്ങളെ ഗ്രഹിക്കുകയും ആ വിഷയങ്ങളെ ആസ്വദിക്കുകയും അതിന് തക്ക ആസക്തി അതിന് ഉണ്ടാവുകയും അതിനനുസരിച്ച് അടുത്ത ജന്മം കൈകൊള്ളുകയും എല്ലാം ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ആ ജീവചക്ര റൊട്ടേഷൻ. അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഓരോ ആത്മാവും അതിനനുസൃതമായിട്ടുള്ള എന്താ, നമ്മൾ എന്താണോ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത് അതിനനുസൃതമായിട്ടുള്ള ഒരു രീതിയാണ് എന്ത് വരുന്നത്, നമ്മളുടെ ആ മരണശേഷം വരുന്നത്. എന്താണോ നമുക്ക് ഇഷ്ടപ്പെട്ടത്, ഏത് രീതിയിലാണോ നമ്മളുടെ ജീവിതം വരുന്നത്, അപ്പൊ അതിനാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അടുത്ത ജന്മം കിട്ടുകയുള്ളൂ. എന്ന് പറഞ്ഞാല് ഒരു പന്നിക്ക്, ഒരു മൃഗങ്ങൾക്ക് എന്താണ് വരുന്നത്? അവരുടെ അവസ്ഥ എന്താണ്? അവർക്ക് ഭക്ഷണം കഴിക്കണം, പിന്നെന്താ, ഭക്ഷണം കഴിക്കണം, മറ്റേ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കണം, അങ്ങനെയുള്ള അതാണ് അവരുടെ മുഖ്യമായിട്ടുള്ള അവസ്ഥ. അമാതിരി താഴ്ന്ന അവസ്ഥ. അപ്പൊ ഈ ഒരവസ്ഥയിൽ തന്നെയാണ് ഒരു മനുഷ്യനും ഉള്ളത് എങ്കിൽ പിന്നെ അവർക്ക് സവിശേഷ ബുദ്ധി ആവശ്യം അവർക്ക് വരുന്നേ ഇല്ല. മനസ്സിലായില്ലേ? ഈ രീതിയിലാണെങ്കിൽ ഒരു താഴ്ന്ന അവസ്ഥയിലാണ് അവര് ഈ മനുഷ്യ ജീവിതം കിട്ടിയിട്ടും ഈ ഒരു ജന്തുക്കളുടെ അവസ്ഥയിൽ നിന്ന് ഒരിക്കലും ഉയരാത്ത ഒരു രീതിയാണ് അവർക്ക് കാണുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഈ ഒരു ജീവിതം കിട്ടിയിട്ട്, ഈ ഒരു മനുഷ്യന്റെ അവസ്ഥ കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അവരെന്ത് ചെയ്യും? അവര് എങ്ങനെയാണോ ചിന്തിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്, ആ മൃഗങ്ങളുടെ അവസ്ഥയിൽ ഒരിക്കലും ഉയർന്നിട്ടില്ല എന്ന് കാണുമ്പോൾ അവര് രണ്ടാമതും എന്തുണ്ടാവും? ഈ മൃഗങ്ങളുടെ അവസ്ഥയിലേക്ക് തന്നെ താഴ്ന്ന് വരും. അതിനുപരി എന്താ, ഭഗവാനെ ഉപാസിക്കുക അല്ലെങ്കിൽ മറ്റു ദേവന്മാരെ ഉപാസിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് അവരുടെ രീതിക്ക് അനുസരിച്ചിട്ട്, ഇപ്പോ അഗ്നിഹോത്രം എല്ലാം ചെയ്യുന്നവര് സ്വർഗത്തിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റ് ദേവന്മാരെല്ലാം ഉപാസിക്കുന്നവര് അതാത് ലോകങ്ങളിലേക്കാണ്. അതുമാതിരി കൈലാസം, മറ്റ് ദേവന്മാരുടെ ലോകങ്ങൾ, അതുമാതിരി മഹർഷിമാരാണെങ്കിൽ യോഗനിഷ്ഠനായിട്ട് തപസ് ചെയ്യുന്ന ആൾക്കാര് അവരുടേതായിട്ടുള്ള തപോലോകങ്ങളിലേക്കൊക്കെയാണ് എത്തിപ്പെടുന്നത്. ഉത്കൃഷ്ടമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഉത്കൃഷ്ടമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തണോ അഥവാ അധമമായിട്ടുള്ള ആ രീതിയിലേക്ക് എത്തണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുജാനം വാഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നു? ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെ സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ കണ്ണു തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ജ്ഞാനചക്ഷുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ, അകക്കണ്ണ് തെളിഞ്ഞവർക്ക്. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നു? നമുക്ക് സാധാരണ ഒരു ബുദ്ധിയില് നമുക്ക് ഒരിക്കലും, എനിക്കും നിങ്ങൾക്കും ഒരിക്കലും അറിയാൻ കഴിയില്ല എങ്ങനെ, ഏത് പ്രകാരമാണ് ഈ ശരീരം വിട്ടുപോകുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. എനിക്കോ നിങ്ങൾക്കോ അറിയാൻ കഴിയില്ല. ഗുണങ്ങളുടെ ആകർഷത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെ സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ അവര് എന്താ, നമ്മൾക്ക് തന്നെ അറിയില്ല. നമ്മൾ എന്താ ഉണ്ടാവുക, ഏത് രീതിയിലാണ് നമ്മൾ ചെയ്തിട്ട് എങ്ങനെയാണ് മുകളിലേക്ക് എത്തുന്നത് എന്നോ താഴ്ന്ന രീതിയിലേക്ക് എത്തുന്നോ എന്നൊന്നും നമ്മളുടെ ഈ ബുദ്ധിക്ക് വെച്ചിട്ട് ഒരിക്കലും അറിയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ജ്ഞാനത്തിന്റെ ശരിയായിട്ടുള്ള ആ ഭഗവാന്റെ ജ്ഞാനം കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ എന്ത് ആ ശരിയായിട്ടുള്ള ആ സ്ഥിതി ആ സ്വത്വം എല്ലാം അറിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മള് ഭഗവാന്റെ അവബോധത്തോടു കൂടിയിട്ട് ജീവിക്കണം എന്ന് പറയുന്നത്. അപ്പോ ഈ ഭൗതിക ബദ്ധരായിട്ടുള്ള ആ ഒരു സാധാരണ ജീവന് ഒരിക്കലും ആത്മാവിന്റെ സ്ഥിതിയെ കുറിച്ചിട്ട് ജ്ഞാനം ഉണ്ടാവുകയില്ല. അപ്പൊ ആ ജ്ഞാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥമായിട്ടുള്ള ആ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കാണ് എന്താ ജീവന്റെ സ്ഥിതിയെ കുറിച്ചിട്ട് ശരിയായിട്ടുള്ള അവബോധം ഉണ്ടാകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബദ്ധരായിട്ടുള്ള അവസ്ഥയില് ഇരുന്നാൽ പോലും എന്താണ് നമ്മള് ഭഗവാന്റെ അവബോധത്തോടു കൂടിയിട്ട് ജീവിക്കാൻ പറയുന്നത്. അപ്പോ യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനം നൈനം പശ്യന്ത്യ ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയുന്നില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന, അപ്പോ ഭഗവാനെ കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിട്ട് ആ ഭഗവത് സേവനത്തിലേക്ക് മുഴുകുന്ന ആളുകൾക്ക് എന്താണ് ശരിയായിട്ടുള്ള എന്താ ജീവന്റെ സ്ഥിതിയെ കുറിച്ചിട്ട് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. ആ ആത്മാവിന്റെ സ്ഥിതി ജ്ഞാനം, ശരിയായിട്ടുള്ള ജ്ഞാനം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലാണ് ആത്മാവിന്റെ ആ സ്ഥിതിയെ കുറിച്ചിട്ട് വളരെ നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരിക്കലും അറിയില്ല. അപ്പോൾ ഈ ജീവിതചക്രത്തില് നമ്മൾ ഊർധ്വ ലോകത്തിലേക്കാണ് പോകുന്നത്, താഴെയുള്ള ലോകത്തിലേക്കാണ് പോകുന്നത്. കർമ്മത്തിന്റെ ഫലങ്ങളോ ഒന്നും നമുക്ക് ശരിയായിട്ട് അറിയാൻ വേണ്ടി കഴിയില്ല. ആർക്കാണ് അറിയുന്നത്? യഥാർത്ഥമായിട്ടുള്ള ആ ജ്ഞാനിക്ക് മാത്രമേ യഥാർത്ഥത്തില് ആത്മാവിന്റെ അവസ്ഥയെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഭഗവത് സേവനം തന്നെ. നമ്മൾ ഈ ബദ്ധ ജീവിതത്തിൽ ഉള്ള ആൾക്കാരാണ് എല്ലാവരും ബദ്ധജീവരാണ് ഈ പ്രപഞ്ചത്തിലുള്ളവര്. അപ്പോ നമ്മൾ ഈ അവസ്ഥയിൽപ്പെട്ട് കടക്കുന്നു എന്നുള്ള ധാരണ കൊണ്ടൊന്നും ചെയ്യാതെ ഇരിക്കരുത്. നമ്മള് ആ ജ്ഞാനത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കിട്ടിയ ആ സന്ദർഭം എങ്ങനെ വിനിയോഗിക്കണം? കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് ഭക്തിയുത സേവനത്തില് ബദ്ധ ജീവിതം നയിച്ചാലും ഭക്തിയുത സേവനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ നമ്മളെല്ലാവരും പല തെറ്റുകളെല്ലാം പറ്റിയിട്ടാണ് നമ്മള് ഈ ആത്മാവിന് ഈ അവസ്ഥ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കും എനിക്കും പലതരത്തിലുള്ള തെറ്റുകൾ, മനുഷ്യനാണ് തെറ്റുപറ്റുന്നത്. ആ ഊർധ്വമായിട്ടുള്ള ലോകത്തിലിരിക്കുന്ന ആളുകൾക്കൊന്നും ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. അപ്പോ തെറ്റ് പറ്റുന്നതെല്ലാം മനുഷ്യർക്കാണ്. അപ്പോ ആ തെറ്റ് പറ്റിയത് മൂലമാണ് നമ്മൾ ഈ ജീവിതം ഈ മായയുടെ അടിപ്പെട്ടിട്ട് നമ്മൾ ഈ ലോകത്തേക്ക് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് അതിന് പുറത്തേക്ക് കടക്കാനുള്ള വഴിയാണ് നമ്മൾ അറിയേണ്ടത്. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയദേഖിലം യച്ചന്ദ്രമസി യച്ചാപ്നൗ തത്തേജോ വിദ്യമാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഈ എല്ലാ തരത്തിലുള്ള ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലാ തരത്തിലുള്ള തേജോഗോളങ്ങളുടെയും തേജസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. സൂര്യന്റെ തേജസ്, നമ്മൾ സൂര്യനെ കാണാറുണ്ട്, ചന്ദ്രനെയും കാണാറുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള തേജസ്സാർന്നിട്ടുള്ള ഗോളങ്ങളെല്ലാം നമ്മൾ
ഈ മുകളിൽ രാത്രി നോക്കിക്കഴിഞ്ഞാൽ പല നക്ഷത്രങ്ങളെ കാണുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെതായിട്ടുള്ള ആ അഗ്നിയുടെ തേജസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ആ തേജസ് എല്ലാം എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുന്നു. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനാണ്. അല്ലാണ്ട് ഇപ്പോ ഇവിടെ മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു അവസ്ഥയിൽ ഇരുന്നിട്ടല്ല നമ്മള് ഇവിടെ സുഖകരമായിട്ട് നമുക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ആ ഭഗവാന്റെ ആ അദമ്യമായിട്ടുള്ള ആ ശക്തി കൊണ്ടാണ് എന്താണ് എന്താ ആകർഷണം, പലതരത്തിലുള്ള എന്താ ഗ്രഹങ്ങളെ സ്വയം അച്ചുതണ്ടല് അത് ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ഗ്രഹങ്ങളും. അപ്പോ ഇത് അതിന്റെ നിലനിൽപ്പ് മനുഷ്യൻ ഉണ്ടാക്കിയതല്ല ഒരിക്കലും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിൻ്റെതായ പിന്നില് എന്തുണ്ട്? ഒരു നിയാമകമായിട്ടുള്ള ആ ഭഗവാന്റെ ശക്തി ഉണ്ട്. ആ ഭ്രമണപഥത്തില് എങ്ങനെയാണ് ഈ ഭൂമി അതിന്റെ അച്ചുതണ്ടില് കൃത്യമായിട്ട് കറങ്ങുന്നത്? അത് അതിൻ്റെതായിട്ടുള്ള ഒരു ശക്തി അതിന്റെ പിന്നില് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ തന്നെ പറയുന്നു, ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോ അതിൻ്റെതായിട്ടുള്ള ഓരോ ശക്തി കൊണ്ട് ആഗ്രഹങ്ങൾ നിൽക്കുന്നു. സൂര്യന്റെ ശക്തി കൊണ്ട് എന്ത് ഈ ഭൂമിയിലുള്ള ജീവവർഗങ്ങൾക്ക് സസ്യങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള വളർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ധർമ്മം നിലനിർത്തുന്നു. സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ, അങ്ങനെയാണ് സസ്യങ്ങൾ വളർന്നിട്ട് അതിൽ നിന്ന് ഫലങ്ങളെല്ലാം ഉണ്ടായിട്ട് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കിട്ടുന്നത്. അപ്പൊ അതിന്റെ ആ ജീവരസം ചന്ദ്രനായിട്ട് തീർന്നിട്ട് അതിന്റെ ജീവരസങ്ങൾ സസ്യങ്ങളിലേക്ക് പകരുന്നതും ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ അവസരം ശരിയായിട്ട് ഉണ്ടാക്കി തരുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. അപ്പൊ സകല ജീവികളിലുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ പുറമേയുള്ള അവസ്ഥ നമ്മൾ കണ്ടു. സൂര്യനും ചന്ദ്രനും മറ്റു ഗോളങ്ങളും അതിൻ്റെതായിട്ടുള്ള ധർമ്മം നിർവഹിച്ചുകൊണ്ടാണ് ഈ ഭൂമിക്ക് അനുസൃതമായിട്ടുള്ള ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ അനുസരിച്ചിട്ടുള്ള ആ കാലാവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആ നിയാമകമായിട്ടുള്ള ആ ശക്തി ഭഗവാനാണെന്ന് നമ്മൾ കണ്ടു. അപ്പൊ പ്രകൃതിക്ക് ആ ജീവരസം പകരുന്നത് ചന്ദ്രനിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലായി. മറ്റു സൂര്യനിൽ നിന്ന് പ്രകാശവും. ഇതനുസരിച്ചിട്ട് ആണ് നമ്മളുടെ ആ ജീവിത രീതി സുഖകരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അവസ്ഥ ഈ ഭൂമിയിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ ശരീരം യഥാർത്ഥ രീതിയിൽ നല്ല രീതിയിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കുന്നതും ആരാണ്? ഭഗവാനാണെന്ന് നമുക്ക് അറിയണം. സകല ജീവികളിലുള്ള ദഹനം ജഠരാഗ്നിയാണ് ഭഗവാൻ എന്ന് പറയുന്നു. അത് ഉൾക്കൊള്ളുന്നതും പുറത്ത് തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ പലതരത്തിലുള്ള ആഹാരങ്ങളെല്ലാം നമുക്ക് ഈ ഭൂമിയിലെ സസ്യങ്ങളിൽ നിന്നാണ് പരമമായിട്ട് നമുക്ക് കിട്ടുന്നത്. ആ പദാർത്ഥങ്ങൾ വച്ചിട്ടാണ് നമ്മളുടെ ഭക്ഷണം എല്ലാം ഉണ്ടായിരിക്കുന്നത്. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് അതിനെ ശരിയായിട്ടുള്ള ദഹനം നടക്കണം എന്നുള്ളതാണ് അതിന്റെ നിയമം. ദഹനം
ശരിയായിട്ടുള്ള രീതിയിൽ നടന്നിട്ടില്ലെങ്കിൽ നമ്മളുടെ ശരീരവും ഒരിക്കലും ശരിയായിട്ടുള്ള രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ ജഠരാഗ്നി എന്നുള്ള രീതിയിൽ അഗ്നി അതും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളെയും ദഹിപ്പിക്കുന്നു എന്ന് പറയുന്നു. അഗ്നിർ വൈശ്വാനരോയം അന്തഃപുരുഷയേനേദം അന്നം പച്ചതി. ആഹാര വസ്തുക്കളെയെല്ലാം ദഹിപ്പിക്കുവാൻ ഭഗവാൻ സഹായിക്കണമെന്നാണ് പ്രാർത്ഥന. ഇത് വേദങ്ങളിലും ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളെല്ലാം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ശബ്ദത്തിലും ശരീരാന്തർഭാഗത്തും വായുവിലും ദഹന ശക്തി രൂപത്തില് ഉദരത്തിലും എല്ലാം ഭഗവാൻ വാഴുന്നു. ആഹാരദ്രവ്യങ്ങൾ എന്താണ്? ഏതൊക്കെ തരത്തിലുള്ള ആഹാരദ്രവ്യങ്ങളുണ്ട്? വിഴുങ്ങേണ്ടവയുണ്ട്, ചവച്ചിറക്കേണ്ടവയുണ്ട്, നക്കി കഴിക്കേണ്ടവയുണ്ട്, വലിച്ചുറ്റി കഴിക്കേണ്ടവയുണ്ട്. ഇതാണ് 4 തരത്തിലുള്ള ആഹാരങ്ങൾ. ഇതെല്ലാം നമ്മൾ കഴിച്ചിട്ട് ആ ജഠരാഗ്നി ശരിയായിട്ട് പ്രവർത്തിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ ശരീരം നശിച്ചു പോകുന്നു. അപ്പൊ അതിന് ഭഗവാൻ തന്നെ ആ ജഠരാഗ്നിയുടെ രൂപത്തിലെ എല്ലാ ജീവജാലങ്ങളിലും മനുഷ്യനിലും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദ വിദേഹ ചാഹം. സർവ ജീവകളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എല്ലാ വേദങ്ങളിൽ അറിയേണ്ടതും ഭഗവാനെ തന്നെ. ആ വേദത്തിന്റെ അന്തം ആയ ഉപനിഷത്ത് ഉണ്ടാക്കിയിട്ടുള്ളതും ആരാണ്? ഭഗവാൻ തന്നെയെന്ന് പറയുന്നു. എല്ലാവരുടെയും ആ ഹൃദയത്തില് ആ അന്തര്യാമിയായിട്ട് ഭഗവാൻ വാഴുന്നു. ഇത് ആരാണ് പറയുന്നത്? ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ഞാൻ എല്ലാവരുടെയും ജീവജാലങ്ങളുടെയും പുറത്തും അകത്തും എല്ലാം ഭഗവാൻ തന്നെയാണ് ഉള്ളത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അമാരി ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ യോഗ്യതയുള്ള ആളുകൾക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ? ആ നൈസർഗികമായിട്ടുള്ള ആ ആദ്യന്തമായിട്ടുള്ള ജ്ഞാനം, ആ അറിവ് കിട്ടുവാനുള്ള മാർഗം പറഞ്ഞു തന്നിട്ടും ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജ്ഞാനം വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അപ്പോ നമുക്കറിയാം, ഇപ്പൊ കുറെ പേര് ഒരു നല്ല ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് തടിച്ചുകൂടുകയാണ്. ഒരു പ്രഭാഷണം ഗീതയുടെ ആണെങ്കിലും ഭഗവാന്റെ ആ തത്വജ്ഞാനം, ആ ഭഗവത്ഗീത കേൾക്കാൻ വേണ്ടിയിട്ട് കുറെ പേര്, ഒരു 10-50 പേര് വരുന്നതായിരിക്കാം. അപ്പൊ അതിൽ തന്നെ നമുക്കറിയാം എന്തുണ്ടാവും? കുറെ പേര് ആദ്യം കുറച്ച് പേര് ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണിത് എന്ന് നോക്കും. ആദ്യം നോക്കി കഴിഞ്ഞിട്ട് കുറെ പേര് എന്ത് ചെയ്യും? ഇതൊന്നും നമുക്ക് പറ്റിയ ഇതല്ല, നമുക്ക് ഇതൊന്നും ശരിയായിട്ടുള്ളതല്ല, നമുക്ക് വേറെ കുറെ വർക്കുകൾ വേറെ തീർക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പോകും. പിന്നെ കുറെ പേര് ക്രിട്ടിസൈസ് ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഞാനിത് ശരിയായിട്ടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള മൂഢന്മാരെല്ലാരും അതിൽ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് പോകാൻ തുടങ്ങും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ആ ശരിയായിട്ടുള്ള ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള മാർഗം, ആ സ്മരണ, ആ ഒരു മാർഗം ഭഗവാൻ തന്നെ കൊടുത്തിട്ടും അതിനുള്ള മാർഗം ലഭിച്ചിട്ടും എന്ത് ചെയ്യുന്നു? കുറെ പേര് അതിൽ നിന്ന് വിട്ടുമാറിയിട്ട് പോകും. അപ്പൊ അതും ആരാണ് ഉണ്ടാകുന്നത്? അവർക്ക് ആ മറവി ഭഗവാൻ തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ അവർക്ക് അതിലേക്ക് എത്തുവാനുള്ള കാലം ആയിട്ടില്ല എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ അവർക്ക് അതിനുള്ള സമയം എടുത്തിട്ടില്ല. അപ്പൊ അവര് അതിൽ നിന്ന് സ്കിപ്പായിട്ട് പോകും. പിന്നെന്താണ്? പിന്നെ കുറെ പേര് ജ്ഞാനം, ശരിയായിട്ടുള്ള അറിവ് കിട്ടിയിട്ട്, ഭഗവാന്റെ അറിവ് കിട്ടിയിട്ട് ആ മാർഗത്തിൽ കൂടി ചലിച്ചിട്ട് ശരിയായിട്ടുള്ള ഭഗവത് ജ്ഞാനം എല്ലാം ഈ പ്രക്രിയയിലൂടെ വന്നിട്ട് ശരിയായിട്ടുള്ള ജ്ഞാനം കൃഷ്ണാബോധത്തോടു കൂടി ജീവിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് ലഭ്യമാകും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആ ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായിട്ടുള്ള ജ്ഞാനവും കിട്ടുള്ളൂ,
ആ കൃപയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അവര് യുക്തിവാദി, മറവിയുള്ള ആൾക്കാര്, മൂഢന്മാര്, മാതിരി ഭോഗത്തിനും സുഖത്തിനും അടിപ്പെട്ടവര്, ഇവരാണ് ഈ തരത്തില് ജ്ഞാനത്തിന്റെ ആ മാർഗം ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം വിട്ടുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞ് പോകുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുമാതിരി 4 വേദങ്ങളുണ്ട്. അതിൻ്റെതായിട്ടുള്ള വേദാന്തങ്ങൾ അഥവാ ഉപനിഷത്തുകളുണ്ട്. ഇപ്പൊ ഇതിലെല്ലാം പരതി കഴിഞ്ഞാലും എന്താണ് അതിന്റെ ഉത്ഭവവും ഭഗവാൻ തന്നെയാണ്. ഈ വേദങ്ങളുടെ എല്ലാം ഉത്ഭവവും ഭഗവാനിൽ നിന്നാണ്. അതില് അതിൽ വിവരിച്ചിരിക്കുന്നതും എന്താണ്? ഭഗവാന്റെ തന്നെയുള്ള തത്വങ്ങളാണ്, ഭഗവത് തത്വങ്ങളാണ് അതില് വിവരിച്ചിരിക്കുന്നത്. ആ ഭഗവാനിലേക്ക് ഏത് രീതിയിൽ എത്തണം എന്നാണ് ഏതിൽ പറയുന്നത്? വേദങ്ങളിലാവട്ടെ ഉപനിഷത്തുകളാവട്ടെ അതിൽ പറയുന്നത്. അത് ഉണ്ടാക്കിയിട്ടുള്ളതും അത് ആരാണ് ശരിക്കും തന്നിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷര ഏവ ച ക്ഷരസർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധമുണ്ട്. തെറ്റ് പറ്റാവുന്നവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ളവർ ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. അപ്പോ പുരുഷൻ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആത്മാവാണ്. ആത്മാവ് അല്ലാതെ സ്ത്രീ പുരുഷൻ എന്നുള്ള അർത്ഥത്തിലല്ല എടുക്കുന്നത്. പുരുഷന്മാർ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് എന്താ? ബദ്ധജീവനും സ്വതന്ത്ര ജീവനും മുക്തജീവന്മാരും. ഇതാണ് ഇതിൽ പറയുന്ന പുരുഷന്മാർ എന്ന് പറയുന്നത്. ബദ്ധജീവൻ അഥവാ ജീവാത്മാവ്, അതുമാതിരി മുക്തജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രതിബന്ധങ്ങൾ, ഈ കർമാതീതാവസ്ഥ എത്തിയ ആൾക്കാര്, അതാണ് അഥവാ മുക്തന്മാര്. അപ്പോ ഇതാണ് 2 പുരുഷന്മാർ, മുക്താവസ്ഥയും ബദ്ധാവസ്ഥയും. അങ്ങനെയാണ് ബദ്ധ ജീവന്മാരും മുക്ത ജീവന്മാരും. അപ്പൊ മുക്താവസ്ഥയിൽ ഒരിക്കലും ആർക്കും തെറ്റ് പറ്റുകയില്ല. അപ്പൊ നമ്മളെക്കാളും ഉയർന്ന ഉത്കൃഷ്ട ലോകങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. ബദ്ധരായിട്ടുള്ള ആ മനുഷ്യന്മാർക്കാണ് എന്ത് പറ്റുന്നത്? തെറ്റ് പറ്റുന്നത്. ആധ്യാത്മികമായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ലോകങ്ങളിൽ ജീവിക്കുന്ന ലോകത്തുള്ള ജീവാത്മാക്കൾക്ക് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മാത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായിട്ടുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി വരുന്നു. അപ്പോ ഓരോ ജീവാത്മാവിനും മുക്താത്മാവുണ്ട്, ബദ്ധാത്മാവുണ്ട്. അതല്ലാതെ എന്താണ്? പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാൻ ഉണ്ട്. പിന്നെ എല്ലാവരുടെയും എല്ലാ സർവ്വജീവജാലങ്ങളിലും അന്തർഗതമായിട്ടുള്ള ആ പരമാത്മാവ്, ഭഗവാന്റെ തന്നെ ഉത്ഭവമായിട്ടുള്ള ആ പരമാത്മാവും ഇതിനെക്കുറിച്ചുള്ള സ്ഥിതിയും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായിട്ടുള്ള ആ ഭഗവാൻ ഉണ്ട്. അദ്ദേഹം ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെല്ലാം നിയന്ത്രിച്ച് പുലർത്തി പോരുന്നു. അപ്പോ ഭഗവാനിൽ നിന്നാണ് പരമാത്മാവിന്റെ ഉത്ഭവം. അതുമാതിരി ബദ്ധജീവനും ജീവാത്മാവും എന്താണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതിന്റെ എല്ലാം നിയന്താതാവും ഭഗവാനാണ് എന്ന് പറയുന്നു. പതിനെട്ടാമത്തെ ശ്ലോകം. യസ്മാക്ഷരമതീതോഹ അക്ഷരാത് അതിചോത്തമ അദോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമ. ഞാൻ സർവേന്ദ്രിയങ്ങൾക്കും അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും
സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകങ്ങളും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. പുരുഷ എന്ന് പറഞ്ഞ ശബ്ദം ഭഗവാൻ എന്ന് പറഞ്ഞാല് ആത്മാവിന്റെ ഉത്തമമായിട്ടുള്ള ആ ഭഗവാൻ എന്ന്, പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാനാണ്. ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. മാതിരി ക്ഷരം എന്ന് പറഞ്ഞാല് നശ്വരമായിട്ടുള്ളതും അക്ഷരം നശിക്കാത്തത്. ഈ അവസ്ഥ, ഈ ദ്വന്ദ്ങ്ങൾ, ക്ഷരത്തിനും അക്ഷരത്തിനും ഈ ദ്വന്ദ്വാവസ്ഥയ്ക്കും അതീതനാണ് ആര്? ഭഗവാൻ. അതുമാതിരി സർവശ്രേഷ്ഠനും എല്ലാ പദാർത്ഥങ്ങളിൽ, ഈ പ്രപഞ്ചത്തിലെ സർവ പദാർത്ഥങ്ങളിലും സർവ ജീവനും എല്ലാ അവസ്ഥയിലേക്കാളും ശ്രേഷ്ഠം ആരാണ്? ഭഗവാനാണ്. ഈ ഭഗവാനെ കുറിച്ചിട്ടാണ് വേദങ്ങളെല്ലാം പാടി പുകഴ്ത്തുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. യോ മാമേവ സമ്മൂഢ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണെന്ന് നിസ്സംശയം അറിയാവുന്നവർ എല്ലാം അറിയാവുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തില് പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തില് നമ്മളിപ്പോ ഈ അധ്യായത്തിൽ കണ്ടു, ആത്മാവിന്റെ അവസ്ഥ, ബദ്ധജീവന്റെ അവസ്ഥ എന്താണ്, മുക്ത ജീവന്റെ അവസ്ഥ എന്താണ്, നരി പരമാത്മാവ് എങ്ങനെയാണ് വരുന്നത് എന്നത് കണ്ടു. ഭഗവാന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് തന്നു. നമ്മൾക്ക് എങ്ങനെയാണ് മുക്ത അവസ്ഥയിലേക്ക് എത്തേണ്ടത് എന്ന് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പോ അതിനനുസരിച്ചിട്ട് നമ്മള് ആ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ട് ആ കൃഷ്ണാബോധത്തില് എത്തി ഭക്തിയുത സേവനം ചെയ്തിട്ട് മുന്നേറുകയാണെങ്കിൽ ഭഗവാനിൽ നിന്ന് ശരിയായിട്ടുള്ള ഭഗവാനെ അറിയാം, ഭഗവാന്റെ ആ സ്ഥിതി എന്താണെന്ന് അറിയാനുള്ള ജ്ഞാനം, ശരിയായിട്ടുള്ള അനുഭവ ജ്ഞാനം നമുക്ക് കിട്ടുകയും അതനുസരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനും വേണ്ടിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടും നമുക്ക് സാധിക്കുന്നു. ഇത് മുഖ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനക ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ചിട്ടുള്ള ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഇത് വേദങ്ങളിലും ഉപനിഷത്തുകളിലും എല്ലാം പരത്തിക്കഴിഞ്ഞാല് വളരെ ഗുഹ്യമായിട്ട്, വളരെ ഗൂഢമായിട്ട് കിടക്കുന്ന ശാസ്ത്രങ്ങളാണ് ഈ വേദങ്ങളിലും ഉപനിഷത്തിലും ഈ ഉള്ളടങ്ങിയിരിക്കുന്ന ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രം. ഇത് ഭഗവാൻ വളരെ കൃത്യമായിട്ട് ഈ ഒരു 20 ശ്ലോകങ്ങൾ കൊണ്ട് നമുക്കിപ്പോ പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പൊ ഇത്രയധികം സമയവും കാലമൊന്നും എടുക്കാതെ ഈ 20 ശ്ലോകങ്ങൾ കൊണ്ട് നമുക്ക് ഈ വളരെ ഗുഹ്യമായിട്ടുള്ള ഗൂഢമായിട്ടുള്ള ഈ ശാസ്ത്രം, ഈ വേദശാസ്ത്രം നമുക്ക് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണിത് ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. അപ്പോ അത് അതീന്ദ്രിയമാണ് ശരിയായിട്ട്. അല്ലാതെ നമ്മൾ ഈ ഭഗവാനെ ഓർമ്മിച്ചിട്ടുള്ള അല്ലാത്ത തരത്തിലുള്ള ഭൗതിക സുഖഭോഗങ്ങളുടെ പിന്നാലെ നടക്കുന്ന ആ പ്രവർത്തിക്കും ആ ഭഗവത് സേവനം, ആ കൃഷ്ണാബോധത്തോടുകൂടി നടത്തുന്ന സേവനവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെന്ന് മുൻ അധ്യായങ്ങളിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഈ പ്രവൃത്തി, ഭഗവാന്റെ പ്രവൃത്തി നടക്കുന്നത് എങ്ങനെയാണ്? അന്തരംഗ ശക്തി കൊണ്ടാണ് നടക്കുന്നത് എന്ന് പറയുന്നു. ബുദ്ധിമാനും വിശുദ്ധനുമായി ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതിരുന്നോളം കാലം സാമാന്യ ദൃഷ്ട്യ
ബുദ്ധിമാന് ആയിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ശരിയായിട്ടുള്ള കൃഷ്ണാബോധത്തോടുകൂടിയിട്ടുള്ള പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്? അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നടക്കുന്നത്, അല്ലാതെ സാധാരണ പ്രവൃത്തിയല്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ നമ്മളെ ഉദ്ധരിക്കാൻ നമ്മൾ തന്നെ തീരുമാനം എടുക്കണം. ഏത് രീതിയിലാണ് പ്രവർത്തനം നടത്തേണ്ടത്, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും അതീന്ദ്രിയമാകാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും എപ്പോഴും എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈ ടോപ്പിക്കിൽ എന്തെങ്കിലും സംശയം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവുള്ള പോലെ ഞാൻ പറഞ്ഞുതരാം.